ഹല്ലേലൂയ. യെശയ്യാവിന്റെ പുസ്തകം 44 അധ്യായം. കർത്താവ് മാത്രം ദൈവം. നീ ഭയപ്പെടേണ്ട, വരണ്ട ഭൂമിയിൽ ജലവും ഉണങ്ങിയ നിലത്ത് അരുവികളും ഞാൻ ഒഴുക്കും. നിന്റെ സന്തതികളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. ജലത്തിൽ സസ്യങ്ങളും നദീതീരത്ത് അലരികളും പോലെ അവർ തഴച്ചു വളരും. ഞാൻ കർത്താവിൻ്റെതാണെന്ന് ഒരുവൻ പറയും, മറ്റൊരുവൻ യാക്കോബിൻ്റെ നാമം സ്വീകരിക്കും, മൂന്നാമതൊരുവൻ സ്വന്തം കയ്യിൽ കർത്താവിനുള്ളവൻ എന്ന് മുദ്രണം ചെയ്യുകയും ഇസ്രായേൽ എന്ന് പിതൃനാമം സ്വീകരിക്കുകയും ചെയ്യും. ഇസ്രായേലിൻ്റെ രാജാവും രക്ഷകനും സൈന്യങ്ങളുടെ നാഥനുമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, ഞാൻ ആദിയും അന്തവുമാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല, എനിക്കു സമനായി ആരുണ്ട്? അവൻ അത് ഉദ്ഘോഷിക്കുകയും പ്രഖ്യാപിക്കുകയും തെളിയിക്കുകയും ചെയ്യട്ടെ. വരാനിരിക്കുന്ന കാര്യങ്ങൾ ആദി മുതൽ അറിയിച്ചതാര്? ഇനി എന്തു സംഭവിക്കുമെന്ന് അവർ പറയട്ടെ. ഭയപ്പെടേണ്ട, ധൈര്യം അവലംബിക്കുക, ഞാൻ പണ്ടേ പറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടില്ലേ? നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്. ഞാനല്ലാതെ മറ്റൊരു ദൈവമുണ്ടോ? മറ്റൊരു ഉന്നത ശില എൻ്റെ അറിവിലില്ല. ഹല്ലേലൂയ. നിന്നോട് കരുണയുള്ള കർത്താവ് അരുളിച്ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ വിട്ടുപിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയുമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങളുടെ സർവശക്തനായ ദൈവമേ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തെയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തെ സമാധാനം ഞങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കുന്നതിനെയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. സകല ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അവിടുത്തെ കൃപയാൽ ഞങ്ങളെ നയിക്കണമേ. ജീവിതകാലം മുഴുവൻ അങ്ങേക്ക് വേണ്ടി നിലകൊള്ളുവാൻ യേശുവെ അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഞങ്ങളെ പൊതിയണമേ. ഹല്ലേലൂയ. പാദന്റെ മാർവല്ലി ചൂടെനിക്ക്, നാഥന്റെ കൈയല്ലേ തണലെനിക്ക്. പാദന്റെ മാർവല്ലി ചൂടെനിക്ക്, നാഥന്റെ കൈയല്ലേ തണലെനിക്ക്. കൊതിയേറുന്നേ അരികിൽ വരാ, തിരുപാദത്തിൽ കിടന്നിടുവാ. കൊതിയേറുന്നേ അരികിൽ
പാദത്തിൽ കിടന്നിടുവാൻ താരന്റെ മാവല്ലേ ചൂടനിക്ക് നാഥന്റെ കൈയല്ലേ തണലെനിക്ക് യേശുവേ യേശുവേ അങ്ങേ പോലെ മറ്റാരുമില്ല യേശുവേ യേശുവേ അങ്ങേ പോലെ മറ്റാരുമില്ല തുല്യം ചൊല്ല ആരുമില്ല അങ്ങേ പോലെ യേശുവേ തുല്യം ചൊല്ല ആരുമില്ല അങ്ങേ പോലെ യേശുവേ ജീവനേ സ്വന്തമേ അങ്ങേ മാർവിൽ പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്ക് ആരാധന പരിശുദ്ധ പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേക്കാരാധന ആമേൻ ഹാലലൂയ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും നീ വേഗം സുഖം പ്രാപിക്കും നിന്റെ നീതി നിന്റെ മുൻപിലും കർത്താവിന്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി നൽകും ഞങ്ങളുടെ ദൈവമായ കർത്താവേ ഈ പ്രഭാതത്തിൽ സകല രോഗികൾക്കും വേണ്ടി ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു രോഗക്കിടക്കയിലായിരിക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ തിരുസന്നിധിയിൽ ഇതാ സമർപ്പിക്കുന്നു യേശുവേ അവിടുന്ന് അവരെ സൗഖ്യപ്പെടുത്തണമേ കാരുണ്യവാനായ ദൈവമേ മരുന്നോ ലേപനോ ഔഷധവും അല്ല മറിച്ച് അവിടുത്തെ വചനത്താൽ കർത്താവ് എല്ലാ രോഗികളും സൗഖ്യം പ്രാപിക്കട്ടെ യഹോവ റാഫയായ ഞങ്ങളുടെ ദൈവമേ അവിടുത്തെ സൗഖ്യം എല്ലാ രോഗികളുടെ മേലും ഇറങ്ങട്ടെ കണ്ണീരോടുകൂടി കർത്താവെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുടുംബാംഗങ്ങളെല്ലാം സമർപ്പിക്കുന്നു യേശുവേ അവരുടെ കണ്ണുനീർ യേശുവെ അവിടുന്ന് കാണണമേ യേശുവെ നിമിഷം അവിടുന്ന് അവരെ സ്പർശിക്കണമേ ഹാലലൂയ കിടക്ക വിട്ട് എഴുന്നേൽക്കുക ഞാൻ നിന്നെ സൗഖ്യമാക്കി
വിട്ട് എഴുന്നേൽക്കുക, ഞാൻ നിന്നെ സൗഖ്യമാക്കി. കിടക്ക വിട്ട് എഴുന്നേൽക്കുക, ഞാൻ നിന്നെ സൗഖ്യമാക്കി. രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകി പോയിട്ടില്ല. കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. യേശുവേ, ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനകളും അവിടുത്തെ തിരുമുമ്പിൽ ഇതാ താഴ്മയോടെ സമർപ്പിക്കുന്നു. കാരണിവാനായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അവിടുന്ന് തക്ക സമയത്ത് ഉത്തരമരുളുന്ന ദൈവമാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അവിടുത്തെ കാരുണ്യം, അവിടുത്തെ ദയ ഓരോ രോഗികളുടെ മേലും യേശുവേ അവിടുന്ന് നൽകണമേ. രാത്രി തന്യാമത്തിൽ കഥനത്തിൻ ഭാരത്താൽ കണ്ണുനീർ ചാലുകൾ ഒഴുകിയതും, രാത്രി തന്യാമത്തിൻ കഥനത്തിൻ ഭാരത്താൽ കണ്ണുനീർ ചാലുകൾ ഒഴുകിയതും, ആരും കാണാതെ പൊട്ടി തലയിണ കുതിർന്നതും ഞാനറിഞ്ഞു, ആരും കാണാതെ പൊട്ടിക്കരഞ്ഞതും തലയിണ കുതിർന്നതും ഞാനറിഞ്ഞു. കിടക്ക വിട്ട് എഴുന്നേൽക്കുക, ഞാൻ നിന്നെ സൗഖ്യമാക്കി. ഹാലലൂയ. ഞങ്ങളുടെ കരുണാമയനായ ദൈവമേ, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. എന്നെ രക്ഷിക്കണമേ, അപ്പോൾ ഞാൻ രക്ഷപ്പെടും. അങ്ങ് മാത്രമാണ് എൻ്റെ പ്രത്യാശ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങിൽ മാത്രം ഞങ്ങൾ ആശ്രയിക്കുന്നു. അവിടുന്ന് മാത്രമാണ് സൗഖ്യദായകൻ. കർത്താവേ, കുഷ്ഠരോഗിയെ അവിടുന്ന് സൗഖ്യപ്പെടുത്തി, അന്ധന അവിടുന്ന് കാഴ്ച നൽകി, തളർവാദ രോഗിയെ അവിടുന്ന് സൗഖ്യപ്പെടുത്തി, ലാസറിനെ അവിടുന്ന് ഉയർപ്പിച്ചു. യേശുവെ, ഞങ്ങൾ ഇതാ വിശ്വസിക്കുന്നു, നിനക്ക് അസാധ്യമായി ഒന്നുമില്ല. കർത്താവേ, സകല രോഗികളെയും യേശുവെ ഈ നിമിഷം അവിടുന്ന് സ്പർശിക്കണമേ. എല്ലാ രോഗികളെയും യേശുവെ അവിടുന്ന് കർത്താവെ കാണണമേ. ഏകാന്തവേളയിൽ ആശ്രയമില്ലാതെ സ്നേഹിച്ചവർ നിന്നെ മറന്നതും, ഏകാന്തവേളയിൽ ആശ്രയമില്ലാതെ സ്നേഹിച്ചവർ നിന്നെ മറന്നതും, നയനിലെ വിധവയ്ക്ക് മകനെ നൽകിയ ഞാൻ നിന്നെയും സ്നേഹിച്ചു എന്നറിയുക, നയനിലെ വിധവയ്ക്ക് മകനെ നൽകിയ ഞാൻ നിന്നെയും സ്നേഹിച്ചു എന്നറിയുക. കിടക്ക വിട്ട് എഴുന്നേൽക്കുക, ഞാൻ നിന്നെ സൗഖ്യമാക്കി. കിടക്ക വിട്ട് എഴുന്നേൽക്കുക, ഞാൻ നിന്നെ സൗഖ്യമാക്കി. സകല രോഗികളുടെ മേലും യേശുവേ കർത്താവേ, ഈ നിമിഷം അവിടുന്ന് സൗഖ്യദായകനായി ഇറങ്ങി വന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുത്തെ സൗഖ്യം എല്ലാവരുടെയും മേൽ കർത്താവേ അവിടുന്ന് ചൊരിഞ്ഞതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഹാലേലൂയ കർത്താവേ. യേശുവേ, അവിടുത്തെ തിരുമുറിവിനാൽ സകല രോഗികളും സൗഖ്യപ്പെടട്ടെ. യേശുവേ കരുണാമയനായ ദൈവമേ, അവിടുത്തെ കർത്താവേ അമൂല്യമായ തിരുരക്തം സകല രോഗികളുടെ മേലും ഒഴിച്ച് യേശുവെ അവരെ സൗഖ്യപ്പെടുത്തണമേ. യേശുവെ, ഞങ്ങളുടെ എളിയ പ്രാർത്ഥന അവിടുത്തെ തിരുമുമ്പിൽ സ്വീകാര്യമായിരിക്കട്ടെ. യേശു, ഇന്നേ ദിവസം കർത്താവേ എല്ലാ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും യേശുവെ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. കർത്താവായ ദൈവമേ, ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന യേശുവെ, ഇന്നേ ദിവസം കർത്താവേ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറട്ടെ. ഹാലേലൂയ. ഈ നിമിഷം വരെ അങ്ങ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും യേശുവിത ഞങ്ങൾ നന്ദി പറയുന്നു. ഹാലേലൂയ.
ഹാലലൂയ. നിന്റെ ആത്മാവി കർത്താവിനെ വാഴ്ത്തുക. അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. കരുണിവാനായ യേശുവേ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ തരുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ കരങ്ങളാണ് ഭൂമിയെ നിയന്ത്രിക്കുന്നത്. മനുഷ്യന്റെ വിജയം കർത്താവിന്റെ കരങ്ങളിലാണെന്ന് ഞങ്ങൾ ഇത് ഉറച്ചു വിശ്വസിക്കുന്നു. നാഥ യേശുവേ, അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. യേശുവേ, ഞങ്ങൾ ഒന്നുചേർന്ന് അവിടുത്തെ നാമത്തെ ആരാധിക്കുമ്പോൾ യേശുവേ, അവിടുന്ന് ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ. നിന്റെ സാന്നിധ്യം ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കണമേ. ഹാലലൂയ. വിരൽ തുമ്പൊന്നു തൊട്ടാ ശാന്തമായി തീരുമെന്നുള്ളം. വിരൽ തുമ്പൊന്നു തൊട്ടാ ശാന്തമായി തീരുമെന്നുള്ളം. ആ സ്നേഹനയനം പതിഞ്ഞ തുമഞ്ഞു പോലാകുമെൻ ഹൃദയം. ആ സ്നേഹനയനം പതിഞ്ഞ തുമഞ്ഞു പോലാകുമെൻ ഹൃദയം. ശാന്തമായി തീരുമെന്നുള്ളം ആ സ്നേഹനയനം പതിഞ്ഞ തുമഞ്ഞ പോലാകുമെൻ ഹൃദയം. ഹാലലൂയ. നമ്മുടെ കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നു, എന്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എന്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എന്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമാണ്. ഞങ്ങളുടെ സർവശക്തനായ ദൈവമേ, ക്ഷമിക്കുവാനുള്ള ഒരു ഹൃദയം മാത്രം കർത്താവെ അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. യേശുവേ, നിന്റെ സ്നേഹം ഞങ്ങളിൽ തെളിഞ്ഞു വരുമ്പോൾ കർത്താവെ, അവിടുത്തെ കൃപ ഞങ്ങളിൽ നിറയുമ്പോൾ യേശുവേ, ഞങ്ങളുടെ നൊമ്പരങ്ങളെല്ലാം മാറുന്നു. കരുണിവാനായ ദൈവമേ, ഒരു പുതു ഹൃദയം നൽകി നന്മ ചെയ്ത് ജീവിക്കുവാൻ യേശുവോടെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ആ ഭാവമെന്നിൽ നിറഞ്ഞ ക്ഷമിക്കുന്ന സ്നേഹമായി തീരും. ആ രൂപമുള്ളിൽ തെളിഞ്ഞ നൊമ്പരം നന്മയായി തീരും. ഭാവമെന്നിൽ നിറഞ്ഞ ക്ഷമിക്കുന്ന സ്നേഹമായി തീരും. ആ രൂപമുള്ളിൽ തെളിഞ്ഞ നൊമ്പരം നന്മയായി തീരും. ഞങ്ങളുടെ കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ഉള്ളങ്ങൾ അറിയുന്ന ഞങ്ങളുടെ നല്ല തമ്പുരാനെ, ഞങ്ങൾ
ഞങ്ങളുടെ ഓരോ വേദനകളും യേശുവേ അവിടുന്ന് കഴുകണമേ. വറ്റിവരണ്ട ഹൃദയവുമായി യേശുവേ അങ്ങയുടെ ആത്മാവിനായി ഞങ്ങൾ ദാഹത്തോടെ കാത്തിരിക്കുന്നു. അടുത്ത ആത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. യേശുവേ ഞങ്ങളുടെ ജീവിതം അർത്ഥപൂർണമാക്കി മാറ്റണമേ. ഹാലലൂയ. ആത്മാവിൽ ആനന്ദമൊഴുകും ആക്കരതാരിൽ ലയിച്ചാൽ ജീവിതം ധന്യമായി തീരും. ആ തിരുമാറോടു ചേർന്ന ആത്മാവിൽ ആനന്ദമൊഴുകും ആക്കരതാരിൽ ജീവിതം ധന്യമായി തീരും. ആ വിരൽ തുമ്പൊന്നു തൊട്ട ശാന്തമായി തീരുമെന്നുള്ളം ആ സ്നേഹനയനം പതിഞ്ഞ തുമഞ്ഞ പോലാകുമെന്ന് ഹൃദയം യേശുവേ ഞങ്ങളുടെ ജീവിതം അവിടുന്ന് ഞങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും കർത്താവേ നൂർമേനിയായി അങ്ങേക്ക് തിരികെ നൽകുവാൻ യേശുവിനെ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. അങ്ങേ മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങേ മാർഗി ജീവിക്കുവാൻ യേശുവേ അവിടുന്ന് ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഹാലലൂയ, ഹാലലൂയ, ആമേൻ. ഹാലലൂയ. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങേ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങ് തന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ, ഞങ്ങൾ മറന്നാലും അവിടുന്ന് ഞങ്ങളെ മറക്കാതെ അവിടുത്തെ ഈ മാറോട് ചേർക്കുന്ന ഒരു സ്നേഹം, എത്ര പാപം ചെയ്ത് കർത്താവായ ദൈവമേ അങ്ങിൽ നിന്ന് അകന്നു പോയാലും സ്വന്തം പൈതലായി യേശുവെ അവിടുന്ന് മാടി വിളിക്കുന്ന ഒരു സ്നേഹം, യേശുവെ അവിടുത്തെ സ്നേഹത്തിൽ കർത്താവെ നിറഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ യേശുവെ അവിടെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എത്ര വളർന്നാലും എന്തൊക്കെയായാലും നീ എന്നും എൻ്റെ പൈതലല്ലേ. എത്ര അകന്നാലും എത്ര മറന്നാലും നിൻമുഖമെൻ്റെ നെഞ്ചിലില്ലേ. എത്ര വളർന്നാലും എന്തൊക്കെയായാലും നീ എന്നുമെൻ്റെ പൈതലല്ലേ. എത്ര അകന്നാലും എത്ര മറന്നാലും നിൻമുഖമെൻ്റെ നെഞ്ചിലില്ലേ. അറിയാതകലും ഹൃദയങ്ങളിൽ നീ അണയുന്നു വാത്സല്യമോടെ. പകരും ഇതാ എൻ്റെ ജീവനും. എത്ര വളർന്നാലും എന്തൊക്കെയായാലും നീ എന്നും അവിടുത്തെ ഉള്ളം കയ്യിൽ കർത്താവായ യേശുവേ ഞങ്ങളുടെ പേരുകൾ പോലും അവിടുന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഓരോ നിമിഷവും
സ്വർഗത്തിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ നോക്കിക്കാണുന്നു. ഞങ്ങളുടെ ഓരോ തലമുടിയിലെ നാരുകൾ പോലും കൊഴിയുന്നത് അവിടുന്ന് അറിയുന്ന യേശുവേ, ഞങ്ങളെ കൈപിടിച്ച് നടത്തുന്ന സ്നേഹം, അനുനിമിഷം ഞങ്ങളെ പോറ്റുന്ന അവിടുത്തെ വലിയ സ്നേഹം, യേശുവേ, നീറുന്ന ഹൃദയവുമായി ഞങ്ങൾ തളർന്നു പോകുമ്പോൾ അവിടുന്ന് ഞങ്ങളെ താങ്ങി നിർത്തുന്ന അവിടുത്തെ വലിയ സ്നേഹം, യേശുവേ, അങ്ങേക്ക് തുല്യനായ ആരുണ്ട് ദൈവമേ? കാരുണ്യവാനായ ദൈവമേ, അവിടുത്തെ അമൂല്യമായ സ്നേഹത്തിന് ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കൈവെള്ളയിൽ നിൻ പേരെഴുതി ഞാൻ ഓരോ നിമിഷവും പോറ്റിടുന്നു. കൈപിടിച്ചെന്നും കൂടെ നടക്കും, നെഞ്ചകം നീറുന്ന നൊമ്പരമൊപ്പും. ദൈവം, ഞാൻ നിന്നെ സൃഷ്ടിച്ച ദൈവം, എത്ര വളർന്നാലും എന്തൊക്കെയായാലും നീ എന്നും എത്ര അകന്നാലും എത്ര മറന്നാലും നിൻമുഖമെന്നേ നെഞ്ചിലില്ലേ. ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അമ്മയുടെ ഉദരത്തിലായിരിക്കും മുമ്പേ യേശുവേ അവിടുന്ന് നീ എന്നെ അറിഞ്ഞു. എന്റെ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ, എന്റെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. സർവശക്തനായ ദൈവമേ, ഞങ്ങളെ നേർവഴിക്ക് നയിക്കണമേ. യേശുവേ, അമ്മ തന്നുദരത്തിൽ ഉരുവായിടും മുൻപേ നിന്നെ അറിഞ്ഞു ഞാൻ കാത്തിരുന്നു. അമ്മ തന്നുദരത്തിൽ ഉരുവായിടും നിന്നെ അറിഞ്ഞു ഞാൻ കാത്തിരുന്നു. ആ സ്വരമിൽ നിന്നും കാതോർത്തിരിക്കും, ആ മുഖമിൽ നിന്റെ മാറോടു ചേർക്കും സ്നേഹം. ഞാൻ നിന്നെ പോറ്റുന്ന സ്നേഹം എത്ര വളർന്നാലും എന്തൊക്കെയായാലും നീ എന്നും എൻ്റെ പൈതലല്ലേ. എത്ര അകന്നാലും എത്ര മറന്നാലും നിൻമുഖമെൻ്റെ നെഞ്ചിലില്ലേ. അറിയാതകളും ഹൃദയങ്ങളിൽ അണയുന്നു വാത്സല്യമോടെ, പകരുന്നിതാ എൻ്റെ ജീവനും. കാരുണ്യവാനായ ഈശോയേ, സർവശക്തനായ ദൈവമേ, ഇത് അവിടുത്തെ തിരുമുമ്പിൽ ഞങ്ങൾ താഴ്മയോടെ നിൽക്കുന്നു. അറിഞ്ഞും അറിയാതെയും യേശുവേ അങ്ങേ ഞങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തുപോയ സകല പാപങ്ങളും അവിടുത്തെ തിരുമുമ്പിൽ ഇതാ ഞങ്ങൾ ഏറ്റു പറയുന്നു. അവിടുന്ന് ഞങ്ങളോട് പൊറുക്കണമേ, ഞങ്ങളുടെ മേൽ കരുണ തോന്നണമേ. അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ലെന്ന് കർത്താവ് അവിടെ നരളി ചെയ്തിട്ടുണ്ട്. അനുനിമിഷം അവിടെ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന വലിയ കൃപയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അളവറ്റ അവിടുത്തെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. കർത്താവരുടെ ചെയ്യുന്നു, അന്ന് ഞാൻ എല്ലാ ഇസ്രായേൽ ഭവനങ്ങളുടെയും ദൈവമായിരിക്കും, അവർ എൻ്റെ ജനവുമായിരിക്കും. കർത്താവരുടെ ചെയ്യുന്നു, വാളിനെ അതിജീവിച്ച ജനം മരുഭൂമിയിൽ കൃപ കണ്ടെത്തി. ഇസ്രായേൽ വിശ്രമം കണ്ടെത്താൻ പോവുകയാണ്. വിദൂരത്തിൽ നിന്ന് കർത്താവ്
അവന് പ്രത്യക്ഷനായി അരുളി ചെയ്തു, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. കന്യകയായ ഇസ്രായേലെ, നിന്നെ ഞാൻ വീണ്ടും പണിതുയർത്തും. നീ വീണ്ടും തപ്പുകൾ എടുത്ത് നർത്തകരുടെ നിരയിലേക്ക് നീങ്ങും. സമരിയ പർവ്വതങ്ങളിൽ നീ വീണ്ടും മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കും. കൃഷിക്കാർ കൃഷി ചെയ്ത് ഫലം അനുഭവിക്കും. എഴുന്നേൽക്കുക, സിയോനിലേക്ക്, നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ അടുക്കിലേക്ക് നമുക്ക് പോകാം എന്ന് എഫ്രായിം മലമ്പ്രദേശങ്ങളിൽ നിന്ന് കാവൽക്കാർ വിളിച്ചു പറയുന്ന ദിവസം വരും. സ്നേഹിക്കാനാരുമില്ലെന്ന് തോന്നുമ്പോൾ ദൈവത്തിൻ സ്നേഹമതെന്നോർക്കേണം. ഏകനായി മാറിയെന്ന് തോന്നുമ്പോൾ ദൈവം നിൻ കൂടെയുണ്ടെന്നറിയണം. സ്നേഹിക്കാനാരു ഇല്ലെന്ന് തോന്നുമ്പോൾ ദൈവത്തിൻ സ്നേഹമതെന്നോർക്കേണം. ഏകനായി മാറിയെന്ന് തോന്നുമ്പോൾ ദൈവം നിൻ കൂടെയുണ്ടെന്നറിയണം. മിഴി നിറയേണ്ട, മനമുരുകേണ്ട, ശക്തനായവൻ ദൈവം നിന്നെ താങ്ങിടും. മിഴി നിറയേണ്ട, മനമുരുകേണ്ട, ശക്തനായവൻ ദൈവം നിന്നെ താങ്ങിടും. സ്നേഹിക്കാനാരും ഇല്ലെന്ന് തോന്നുമ്പോൾ ദൈവത്തിൻ സ്നേഹമതെന്നോർക്കേണം. ഏകനായി മാറിയെന്ന് തോന്നുമ്പോൾ ദൈവം നിൻ കൂടെയുണ്ടെന്നറിയണം. കടലോളം കണ്ണുനീരൊഴുക്കേണ്ടി വന്നാലും മലയോളം ഭാരം ചുമന്നിടിലും. കടലോളം കണ്ണുനീരൊഴുക്കേണ്ടി വന്നാൽ മലയോളം ഭാരം ചുമന്നിടിലും. തളരരുതേ, ഇനിമേൽ തകരരുതേ, മോക്ഷമായവനെന്നും നിന്നെ നയിച്ചിടും. തളരരുതേ, ഇനിമേൽ തകരരുതേ, മോക്ഷമായവനെന്നും നിന്നെ നയിച്ചിടും. സ്നേഹിക്കാനാരും ഇല്ലെന്ന് തോന്നുമ്പോൾ ദൈവത്തിൻ സ്നേഹമതെന്നോർക്കേണം. ഏകനായി മാറിയെന്ന് തോന്നുമ്പോൾ ദൈവം നിൻ കൂടെയുണ്ടെന്നറിയണം. മിഴി നിറയേണ്ട, മനമുരുകേണ്ട, ശക്തനായവൻ ദൈവം നിന്നെ താങ്ങിടും. മിഴി നിറയേണ്ട, മനമുരുകേണ്ട, ശക്തനായവൻ ദൈവം നിന്നെ താങ്ങിടും.